നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ച ഒരുപാട് വംശീയ ഹത്യകളെക്കുറിച്ച്, അതായത് ആയിരക്കണക്കിന് ആളുകളെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ചരിത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതായത് ടിയാൻമൻ സ്ക്വയർ കൂട്ടക്കൊല, ടാങ്ക് കയറ്റി അരച്ചത്, അതുപോലെ തന്നെ സ്റ്റാലിൻ, ലെനിൻ, അതുപോലെ ഹിറ്റ്ലർ, അങ്ങനെയുള്ള ഏകാധിപത്യ ശക്തികളൊക്കെ നടത്തിയ കൂട്ടക്കൊലകളെക്കുറിച്ചൊക്കെ നമ്മൾ ചരിത്രത്തിലും സാമൂഹ്യ ശാസ്ത്രത്തിലുമൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കൂട്ടക്കൊലകളുടെ റെക്കോർഡ് ചെയ്യപ്പെടാത്ത, അതായത് ചരിത്രത്തിൻ്റെ ഭാഗമാകാത്ത കുറേ കൂട്ടക്കൊലകളും അതുപോലെ തന്നെ നിഷ്ഠൂരമായ കൂട്ടക്കൊലകളെക്കുറിച്ചും 1921 മാപ്പിള ലഹള എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ എത്ര പേർ മരിച്ചു, അല്ലെങ്കിൽ എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, എത്ര പേർ ഇന്നും അതിൻ്റെ ഇരകളായൊക്കെ ജീവിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ അതൊക്കെ വലിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുമൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ നടന്ന വംശീയ ഹത്യകളെക്കുറിച്ച് നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നുന്നു. കാരണം നമ്മൾ പഠിക്കുന്നത് വളച്ചൊടിക്കപ്പെട്ട ചരിത്രമാണ്, നമ്മൾ പഠിക്കുന്നത് ഇല്ലാതാക്കപ്പെട്ട ചരിത്രമാണ്, അല്ലെങ്കിൽ തെറ്റായ ചരിത്ര സംഹിതകളിലൂടെയാണ് നമ്മൾ ഇത്രയും കാലവും കടന്നു പോകുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു 5-6 വർഷമേ ആയുള്ളൂ യഥാർത്ഥ സത്യങ്ങളും യഥാർത്ഥ ചരിത്രവും ഒക്കെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട്. ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര പഠനത്തിൻ്റെ ഒരു അല്പം സൂചനകൾ കിട്ടി. ലോകത്ത് ഇന്നോളം നടന്ന വംശഹത്യകളിൽ ഏറ്റവും ഭീകരമായ വംശഹത്യ, ഏറ്റവും അധികം ആളുകളെ വധിച്ച വംശഹത്യ, കൂട്ടക്കൊല ആരോടാണ് ചെയ്തത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അത് കൃത്യമായി പറയാൻ പറ്റില്ല എന്നാണോ, അതോ അമേരിക്കയിലെ തദ്ദേശീയ ജനതയ്ക്കുണ്ടായതാണോ, അതോ നാസി പട്ടാളം ജൂതന്മാരെ കൊന്നൊടുക്കിയതാണോ, ഇനി ചൈന ടിബറ്റിൽ നടത്തിയതോ റഷ്യയിൽ സ്റ്റാലിൻ നടത്തിയ കൂട്ടക്കൊലകളോ ഒക്കെയാണോ എന്ന് സംശയത്തോടെ ചോദിച്ചുകൊണ്ട് ഈ ചരിത്ര ശകലം ആരംഭിക്കുന്നു. അതോ ഇവയിൽ ഏതെങ്കിലുമൊക്കെ ആവും, അതിൽ ഇത്ര ആലോചിക്കാൻ എന്താ എന്നും, ഇതൊക്കെ ആർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നുമൊക്കെയാണോ നമ്മൾ ധരിച്ചിരുന്നത് എങ്കിൽ തെറ്റി. എവിടെയാണ് ഏറ്റവും വലിയ വംശീയ ഹത്യ, ഏറ്റവും ആളുകളെ കൊന്നൊടുക്കിയത്, ഏറ്റവും ക്രൂരമായ ആളുകളെ കൊന്നൊടുക്കിയത് എവിടെയാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതായത് ഏറ്റവും അധികം ആളുകൾ ഇല്ലാതായത് ഇവിടെങ്ങുമല്ല, ഭാരതത്തിലാണ്, ഇന്ത്യയിലാണ് ഏറ്റവും അധികം ആളുകൾ വിവിധ വംശീയ ഹത്യകളിൽപ്പെട്ട് ലക്ഷങ്ങളാണ് ഇവിടെ അവരുടെ ജീവൻ വെടിഞ്ഞത്. കൂട്ടക്കൊലകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഭാരതമാണ്. അതായത് 1000 മുതൽ 1525 വരെയുള്ള AD പറയുന്നത് കാലഘട്ടത്തിൽ ഭാരതത്തിലെ 80 മില്യണോളം വരുന്ന ഹൈന്ദവ വിശ്വാസികൾ, ഹിന്ദുക്കളാണ് ഇല്ലാതായത് എന്ന് ചരിത്രകാരൻ KS ലാൽ ഗ്രോത്ത് ഓഫ് മുസ്ലിം പോപ്പുലേഷൻ ഇൻ മെഡീവിയൽ ഇന്ത്യ എന്ന പുസ്തകത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. 500 വർഷത്തിൽ 80 മില്യൺ പേർ, എത്ര ഭീകരമാണ് ഇതെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നുണ്ടോ? ചരിത്രത്തിലെ ഏറ്റവും വലിയ തുടർച്ചയായ വംശീയ ഹത്യ. ഒരുപക്ഷേ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞത് വിൽ ഡ്യൂറന്റ് എന്ന ചരിത്രകാരനാണ്. ബ്ലഡിസ്റ്റ് എപ്പിസോഡ് ഇൻ ദ ഹിസ്റ്ററി എന്നാണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചത്. അതായത് ബമാനി സുൽത്താൻമാർ ഇൻഫിഡൽസ് എന്നും കാഫിഡ്സ് എന്നും മുദ്രകുത്തി വിജയനഗരത്തിൽ മാത്രം ഇല്ലാതാക്കിയത് എത്ര പേരെയാണെന്ന് നമുക്കറിയുമോ? അറിയില്ല. ഏതാണ്ട് 500,000 കൂടുതൽ ഹൈന്ദവ വിശ്വാസികളെയാണ് വിജയനഗരത്തിൽ ഇല്ലാതാക്കിയത്. ഡൽഹിയിലേക്ക് പടനയിച്ച തിമൂർ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയത് എത്ര ജീവനുകളായിരുന്നു? ലക്ഷങ്ങൾ വരും. ഹിന്ദുക്കുഷ് പർവ്വത നിരകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഈ ഹിന്ദുക്കുഷ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത സ്ഥലം എന്നുള്ളതാണ്. ഈ 80 മില്യൺ എന്നത് 16-ാം ശതകം വരെയുള്ള കണക്കാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇത് സുൽത്താൻമാർ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് മതത്തിൻ്റെ പേരിൽ മാത്രം നടത്തിയ വംശീയ ഹത്യയാണ് ഈ ഒരു കാലഘട്ടത്തിൽ 80 മില്യൺ എന്ന് പറയുന്നത്. ചെറുത്തുനിൽപ്പുകൾക്കിടയിൽ ഉണ്ടായതും വിഭജന സമയത്തുണ്ടായതും കശ്മീരിലും ബംഗാളിലും ഉണ്ടായതൊന്നും ഈ കണക്കിൽ വരുന്നില്ല. ഇനിയും ഹിന്ദുക്കളാണ് ഏറ്റവും വലിയ വംശീയ ഹത്യയ്ക്ക് ഇരയായത് എന്നതിൽ സംശയമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ചരിത്രത്തിൻ്റെ വിശദമായ റിപ്പോർട്ടും അതുപോലെ തന്നെ ICHR റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എത്രയോ പേർ നെഗോഷ്യനിസം എന്ന് പറയുന്ന പരിപാടി, ജവഹർലാൽ നെഹ്റു തുടങ്ങി വെച്ച നെഗോഷ്യനിസത്തെക്കുറിച്ചും അതുപോലെ തന്നെ ആ രാഷ്ട്രവാദത്തെക്കുറിച്ചും രാജ്യവിരുദ്ധതയെക്കുറിച്ചും ഒക്കെ തന്നെ പരാമർശിക്കുന്ന ചരിത്ര ശകലമാണ് ഇത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ, അതായത് ഈ 80 മില്യൻ്റെ ആ കാലഘട്ടം അവിടെ നിൽക്കട്ടെ, അതിനുശേഷം മുഗളന്മാരുടെ അധിനിവേശം, അതിനുശേഷം ഇങ്ങോട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും പല വംശീയ ഹത്യകളും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ തന്നെ ഒത്താശയോടെ പലപ്പോഴും നടന്നിട്ടുണ്ട്. നെഹ്റുവിൻ്റെ കാലത്തും അതിന് പിന്നീട് ഇങ്ങോട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തും ഒക്കെ തന്നെ എത്രയോ പേർ ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നു, മതത്തിൻ്റെ പേരിൽ മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നു. വംശീയ ഹത്യകളുടെ ചരിത്രം പറയുമ്പോൾ ഇന്ത്യയിലാണ് ലോകത്തെ ഏറ്റവും വലിയ വംശീയ ഹത്യകൾ. 80 മില്യൺ ജനങ്ങളാണ് ഈ 1000 മുതൽ ഏതാണ്ട് 1500 വരെയുള്ള ആ കാലഘട്ടത്തിൽ മാത്രം ഇവിടെ കൊല്ലപ്പെട്ടത്. നമ്മൾ ഈ ചരിത്രമൊന്നും പഠിച്ചിട്ടില്ല. കാരണം നമ്മളിതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ മാറി വന്ന, അല്ലെങ്കിൽ തലകുത്തി മറിഞ്ഞു നിന്ന കോൺഗ്രസ് സർക്കാരുകൾ ഇവയൊന്നും ചരിത്ര പുസ്തകങ്ങളിൽ, അല്ലെങ്കിൽ ICHR ബന്ധപ്പെട്ട ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക് റിസർച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും പരാമർശിച്ചിട്ടില്ല. ഇവിടുത്തെ ഇടത് ചരിത്രകാരന്മാരെല്ലാം ഇതെല്ലാം വളച്ചൊടിക്കുകയായിരുന്നു. അതായത് ഹൈന്ദവ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ, പാടെ മുച്ചൂടും തകർത്തെറിയാൻ, തുടച്ചു മാറ്റാൻ നടത്തിയ ആ ഒരു ഭീഭത്സമായ ഒരു കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയ, നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒരു മതവെറിയുടെ കഥകളാണ്
നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ അറിയാതെ പോയത് എന്നുള്ളതാണ് വാസ്തവം. വംശീഹത്യകൾ എന്നിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവിടെ ഹൈന്ദവ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു എങ്കിൽ, വീണ്ടും പ്രൗഢിയോടെ നിലനിൽക്കുന്നു, ഇവിടെ ഭാരതത്തിൽ അഭിമാനമായി നിലനിൽക്കുന്നു എങ്കിൽ, ആ ഹിന്ദുധർമ്മത്തെയും ആ ഹൈന്ദവ വിശ്വാസങ്ങളെയും സനാതന മൂല്യങ്ങളും എത്രമാത്രം മഹത്തരമാണ്, എത്രമാത്രം ശക്തമാണ് എന്ന കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചരിത്രപരമായ ഈ ഒരു കാര്യം അവസാനിപ്പിക്കുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.